സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചിൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. ഇന്ന് വിശുദ്ധ അന്ത്രിയോ ശ്രീഹായുടെ തിരുനാളാണ്. പ്രോട്ടോക്ലേറ്റോസ് ആദ്യം വിളിക്കപ്പെട്ടവനെന്നാണ് ആ ശ്രീഹ അറിയപ്പെടുന്നത്. മാത്രമല്ല, ആദ്യം വിളികേട്ടവനും അവൻ തന്നെ. അതും സത്വരമായ പ്രതികരണത്താൽ. അവൻ ഉടനടി നാഥനെ പിഞ്ചെന്നുവെന്നാണ് വളരെ ശ്രദ്ധേയമായി നാം മനസ്സിലാക്കേണ്ടത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ വന്നു കാണുക എന്ന് നാഥന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നാഥനെ ഉടനടി ഇറങ്ങിച്ചെന്ന് കണ്ടവനാണവൻ. അവൻ നാഥൻ എവിടെയാണ് വസിക്കുന്നതെന്ന് കണ്ടു എന്ന് മാത്രമല്ല, അവിടെ ഒരു ദിവസം നാഥനോടൊപ്പം തങ്ങുകയും ചെയ്തു. യോഹന്നാൻ 1:37. ആ കൂടിക്കാഴ്ച വൈകിട്ട് 4 മണിക്കായിരുന്നുവെന്ന് ഈ സുവിശേഷം രേഖപ്പെടുത്തുമ്പോൾ ഈ സംഭവം എത്രമാത്രം ആഴത്തിൽ സഭയുടെ ആദ്യകാല ബോധത്തിലും ആനന്ദത്തിലും മുദ്രിതമായിരിക്കുന്നുവെന്നതിൻ്റെ സൂചന തന്നെയാണ് ഇംപ്രഷൻസ്. അന്ത്രിയോസ് നേരത്തെ സ്നാപകന്റെ ശിഷ്യനായിരുന്നു. അതിനാൽ തന്നെ അനുരഞ്ജിതമായ പരിവർത്തിതമായൊരു ജീവിതശൈലി, മിശിഹായെ ക്ഷമാപൂർവ്വം കാത്തിരിക്കാനുള്ള പ്രത്യാശ, ദൈവവചനത്തോടുള്ള തുറവിയും ആഭിമുഖ്യവും, ഇതൊക്കെ സ്നാപകന്റെ സമക്ഷത്തിൽ നിന്ന് അവൻ അഭ്യസിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് അവൻ ക്രിസ്തുവിനെ കണ്ട മാത്രയിൽ തന്നെ സഹോദരൻ ശിമിയോൻ പത്രോസിന്റെ അടുത്ത് വന്ന് പറയുന്നത്, ഞങ്ങൾ മിശിഹായെ കണ്ടുവെന്ന്. ഇത്ര ആഴമായ ഒരു ആത്മാവബോധവും ക്രിസ്തുവാവബോധവും ഇഴയടുപ്പവും അവന് ഈ ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ സംഭവിക്കണമെങ്കിൽ അവൻ അത്രമാത്രം ഈ ഒരു കൂടിക്കാഴ്ചയ്ക്കായി അനുഭവത്തിനായി മുന്നൊരുങ്ങിയിരിക്കണമെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. സ്നേഹം, അപ്പോസ്തലിക തീക്ഷ്ണത, ദൃഢമായ ക്ഷമാശീലം, ചാരിറ്റി, സീൽ ആൻഡ് പെർസീവറൻസ് എന്നിവയാണ് ഈ ശ്രീഹ നമുക്ക് തരുന്ന ഏറ്റവും സമുന്നതമായ പാഠങ്ങളെന്ന് സഹോദരങ്ങളായ പത്രോസും അന്ത്രിയോസും ആശ്ലേഷിക്കുന്നതുപോലെ ഫ്രാൻസിസ് പാപ്പായും കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയാർക്കീസായ ബെർത്തലോമിയ ബാവായും തമ്മിൽ ആശ്ലേഷിക്കുമ്പോൾ പറഞ്ഞിരുന്നു, ഈ സഹോദരങ്ങളുടെ കൂടിക്കാഴ്ച സഭയിലെ ഒരു ആഴമേറിയ പാരമ്പര്യം തന്നെയാണ്. അന്ത്രിയോസ് ശ്രീഹായുടെ ഇടപെടൽ വളരെ രസകരവും ആഴമേറിയതും ശ്രദ്ധാർഹവുമാണ്. സുവിശേഷങ്ങളിലുടനീളം യോഹന്നാൻ 6:8-9 അപ്പം വർദ്ധിപ്പിക്കുന്ന വേളയിൽ മനുഷ്യരെന്ന രീതിയിൽ തങ്ങളുടെ അപര്യാപ്തതകളെക്കുറിച്ചാണ് വളരെ യാഥാർത്ഥ്യബോധത്തോടെ അന്ത്രിയോസ് സംസാരിച്ചത്. അതേസമയം ഈ അപര്യാപ്തതകളെ ക്രിസ്തുവിൻ്റെ സമൃദ്ധികളിലേക്കും ശക്തിയിലേക്കും ചേർത്ത് വയ്ക്കാനും കൊണ്ടുചെന്ന് സമർപ്പിക്കാനും അന്ത്രിയോസ് തയ്യാറാകുന്നു. മർക്കോസ് 13:1-4 ദേവാലയത്തിൻ്റെ വശ്യ സൗന്ദര്യത്തെക്കുറിച്ച് മതിമറക്കുന്നവരെ നോക്കി നാഥൻ താക്കീത് ചെയ്യുന്നുണ്ടല്ലോ, ഇത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ വീഴുമെന്ന്. ആ സമയത്ത് അന്ത്രിയോസാണ് ചോദിക്കുന്നത്, ഇതെങ്ങനെ എപ്പോൾ സംഭവിക്കുമെന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം വളരെയേറെ ധ്യാനിച്ച വിഷയങ്ങൾ തന്നെയാണിത്. ഈ സമയം ക്രിസ്തുനാഥൻ തന്റെ പീഡാസഹനത്തെയും വിശ്വാസികളായ നമ്മളും അതേ സഹന വഴിയിൽ അനുഭവിക്കേണ്ടി വരുന്ന പീഡാസഹനങ്ങളെക്കുറിച്ചും പഠിപ്പിച്ചു. യോഹന്നാൻ 12:23 ഗ്രീക്കുകാർ നാഥനെ തേടി വരുമ്പോഴും അന്ത്രിയോസിന്റെ അടുത്താണ് ആദ്യം എത്തുന്നത്. ഒരുപക്ഷെ അവന്റെ പേര് ഒരു ഗ്രീക്ക് പേരായിരുന്നതുകൊണ്ടാകണം. അപ്പോഴും നാഥൻ തന്റെ ആസന്നമായ പീഡാനുഭവങ്ങളെയും മരണത്തിന്റെ ആഴങ്ങളെക്കുറിച്ചുമാണ് സംസാരിച്ചത്. ഗോതമ്പ് മണി നിരത്തി വീണ് അഴിയേണ്ടിയിരിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അന്ത്രിയോസിന്റെ ജീവിതപാഠം എന്നത് ക്രിസ്തുവിൽ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ ജീവന്റെയും മരണത്തിന്റെയും അർത്ഥസമ്പുഷ്ടി കണ്ടെത്താനാകൂ എന്ന് തന്നെയാണ്. അന്ത്രിയോസ് ശ്രീഹായുടെ പേരിൽ ഒരു അപ്രമാണിക ഗ്രന്ഥമുണ്ട്, അന്ത്രിയോസ് ശ്രീഹായുടെ നടപടികൾ എന്ന പേരിൽ, ആക്ട്സ് ഓഫ് ആൻഡ്രൂ. സഭാ ചരിത്രകാരനായ കേസറിയായിലെ എൗസേബിയോസ് ഈ ഗ്രന്ഥത്തെ അബദ്ധജടിലവെന്നും വേദവിപരീതവുമെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു ഫ്രഞ്ച് സഭാപിതാവായിരുന്ന ടൂറിലെ ബിശപ്പ് ഗ്രിഗറി ഈ അപ്രമാണിക ഗ്രന്ഥത്തെ കാച്ചിക്കുറുക്കിക്കൊണ്ട് സത്യവിശ്വാസത്തിന് നടക്കുന്ന കാര്യങ്ങൾ അതിൽ നിന്ന് അടർത്തിയെടുത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു സവിശേഷമായ പ്രയോഗം കൊണ്ടാണ് അന്ത്രിയോസ് ശ്രീഹായുടെ പ്രബോധന ശൈലിയെ വിവരിക്കുന്നത്. കോയിനോസ് ലോഗോസ് എന്ന് വിളിച്ചുകൊണ്ട് സാധാരണ ജനങ്ങളിലേക്ക് എത്തി നിൽക്കുന്ന ജനറൽ പബ്ലിക്, കോയിനോസ് എന്ന വാക്കിൻ്റെ അർത്ഥം അതാണ്, വചനം, ലോഗോസ് എന്ന്. ഇന്നലെ നാം കാണുകയായിരുന്നല്ലോ വചനത്തിന്റെ ശക്തി. ബൽഷസർ രാജാവ് അതിന്റെ മുൻപിൽ വിളറി വെളുത്ത് തകർന്നടിഞ്ഞുപോയി. വചനത്തിന്റെ മുൻപിൽ സാമ്രാജ്യങ്ങൾ ഞെട്ടിവീഴും, മുട്ടുമടക്കും. അന്ത്രിയോസ് ശ്രീഹായുടെ പ്രഘോഷണം ഇതേ ഗൗരവമാർന്ന, ശക്തിയാർന്ന, പ്രൗഢിയുള്ള വചനത്തെ എല്ലാ ജീവിത തലങ്ങളിലേക്കും എല്ലാ ആളുകളിലേക്കും എത്തിക്കുന്ന വിധത്തിൽ വ്യാപകമായിരുന്നുവെന്നാണ് കോയിനോസ് ലോഗോസ് എന്ന ഈ പ്രയോഗം സൂചിപ്പിക്കുന്നത്. അവന്റെ പ്രേക്ഷിത ദൗത്യത്തിന്റെ തീവ്രഭാവം തന്നെയാണിത്. ആദ്യം മുതലേ അവൻ അങ്ങനെയായിരുന്നു. കർത്താവെ, ഞങ്ങൾ എവിടെ പോകാനാണ്? നിത്യജീവന്റെ വചനങ്ങൾ അങ്ങയുടെ പക്കലാണല്ലോ എന്ന് പത്രോസിന്റെ വാക്കുകൾ അധിഷ്ഠിതമാക്കിയായിരിക്കണം ഈ അപ്രമാണിക ഗ്രന്ഥം എഴുതിയതെന്ന് കരുതപ്പെടാറുണ്ട്. യോഹന്നാൻ 6:68-69, യോഹന്നാൻ 8:51, ലൂക്ക 1:4. മാത്രമല്ല, നമ്മൾ ലോകാധികാരികൾക്ക് മുമ്പിൽ വിചാരണയ്ക്കായി കാത്തു നിൽക്കേണ്ടി വരുമ്പോൾ നമ്മളിൽ ഈ വചനത്തെ, ഈ ജ്ഞാനത്തെ ദൈവം നിക്ഷേപിക്കുമെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ ഇന്നലെ. ഈ ഗ്രന്ഥത്തിൽ വിശുദ്ധ അന്ത്രിയോസ് ഉദ്ഘോഷിക്കുകയാണ്, യേശുക്രിസ്തുവെ, അങ്ങേക്ക് സ്തുതി, എന്തെന്നാൽ അങ്ങ് സത്യമായ വചനത്തിന്റെയും വാഗ്ദാനങ്ങളുടെയും അതിനാഥനാണ് എന്ന്.
ഇന്ന് റോമർ 10:9 മുതൽ രക്ഷണീയമായ ഈ പ്രഘോഷണത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. വിശ്വാസം കേൾവിയിൽ നിന്ന് വരുന്നു, കേൾവിയാകട്ടെ വചനപ്രഘോഷണത്തിൽ നിന്ന് വരുന്നുവെന്ന് ശ്രീഹ അവിടെ സങ്കീർത്തനം 19 ഉദ്ധരിക്കുന്നുണ്ട്. ഇന്ന് സങ്കീർത്തനം 19 തന്നെയാണ് നമ്മുടെ കീർത്തനവാക്യങ്ങളും. ദൈവത്തിന്റെ വചനം അതിരങ്ങളിലൂടെ പ്രഘോഷിക്കപ്പെടുന്നതിന് ഏറെ മുൻപ് അത് കാതോട് കാതോരവും ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കും ചലിക്കേണ്ടതാണ്. ദൈവവചനം മധുരതരമായി ആദ്യം അനുഭവിക്കുന്നതിന് മാത്രമാണ് അത് ജീവിതത്തിൽ പ്രതിഷ്ഠിക്കാനും പ്രാവർത്തികമാക്കാനും സാധിക്കൂ. ഈ വചനമാകട്ടെ ലോകമാസകലം പാഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, പടർന്നുകൊണ്ടിരിക്കുന്നു. Thank you.